ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് സജൂസ് ഹോംലി ഫുഡ്സ് ആൻഡ് വ്ളോഗ്സ്. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിപ്പോൾ വീഡിയോ ഇട്ടിട്ട് കുറച്ചായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിന്നൊരു ട്രാവൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എലസ് അക്കാദമിയിലെ സ്റ്റുഡൻസും ടീച്ചേഴ്സും കൂടെ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ട്രിപ്പായിരുന്നു കേട്ടോ. ടീച്ചേഴ്സും സ്റ്റുഡൻസും ഭയങ്കര ഡാൻസ് ആയിരുന്നേ. അത് കഴിഞ്ഞിട്ട് പാട്ടുണ്ടായിരുന്നു. കുട്ടികളും അത് നല്ലോണം എൻജോയ് ചെയ്തിട്ട് അവർക്ക് ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആയിരുന്നേ. അവർ ആദ്യം സൈലൻ്റ് ആയിട്ടിരുന്നു. പിന്നെ ഈ പാരൻസും ടീച്ചേഴ്സും ഇരുന്ന് ഡാൻസിന് കളിക്കുകയല്ലേ, അപ്പോൾ അവർക്ക് നല്ല രസമായി. പിന്നെ അവരെ ഇറങ്ങിയിട്ട് അവർ കളിക്കൽ തുടങ്ങി. പിന്നെ അവരുടെ വൈബിനൊത്ത പാട്ടുകളാകുമ്പോൾ പിന്നെ പറയും വേണ്ടല്ലോ. നമ്മളുടെ വൈബിനൊത്ത പാട്ടിടുമ്പോൾ അവരാകെ സൈലൻ്റ് ഔട്ടാ, വേണ്ട വേണ്ട ഇത് വേണ്ട പറഞ്ഞിട്ട്. പിന്നെ അവർക്ക് ഇഷ്ടമുള്ളതാവുമ്പോൾ പിന്നെ കളി തുടങ്ങി. ഭയങ്കര കളിയും ഡാൻസൊക്കെ ആയിട്ട് നമുക്ക് കാണുമ്പോൾ ഭയങ്കര രസമാണല്ലോ. പിന്നെ പാട്ടൊക്കെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പാട്ടൊക്കെ പാടുന്നുണ്ട്. ഈ ട്രിപ്പ് പോകുന്ന ടൈമിൽ ഞാൻ കൂടുതൽ എൻജോയ് ചെയ്യുന്നത് എന്താണെന്നറിയോ? ഈ പ്രകൃതി ഭംഗിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്രകൃതി ഭംഗി. എത്ര കണ്ടാലും എനിക്ക് മതിയാവില്ല. എല്ലാവരും ഡാൻസൊക്കെ ആയിട്ട് ഇങ്ങനെ ബിസി ആയിട്ടിരിക്കുന്ന ടൈമിൽ കുറേ പേർക്ക് അതായിരിക്കും ഇഷ്ടമുണ്ടാവുക. പക്ഷെ ഞാൻ കുറച്ചൊക്കെ അത് എൻജോയ് ചെയ്യും കേട്ടോ. പക്ഷെ ഞാനങ്ങനെ അതിൽ ഇൻക്ലൂഡ് ആവാറില്ല. പുറത്തുള്ള കാഴ്ചകളൊക്കെ വീഡിയോയിൽ പകർത്താനാണ് ഞാൻ നോക്കുക. ഒരുപാട് വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു ട്രിപ്പിൽ തന്നെ. പക്ഷെ നമുക്ക് ഫുള്ളായിട്ടൊന്നും വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാൻ പറ്റില്ലല്ലോ. ലെങ്തി വീഡിയോ ആവില്ലേ, കാണുന്നവർക്കും അതൊരു മടുപ്പായിരിക്കും. പക്ഷെ എന്നെപ്പോലെ ഈ പ്രകൃതി ഭംഗി ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ അത് കണ്ടിരിക്കും. അല്ലാത്തവരാണെങ്കിൽ അതൊക്കെ സ്കിപ്പാക്കി പോകും. നമ്മുടെ ഈ ട്രിപ്പ് നമ്മൾ പോകുന്നത് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ഞാൻ മുന്നേ പറഞ്ഞോന്ന് എനിക്ക് ഓർമ്മയില്ല. ആതിരപ്പള്ളി വെള്ളച്ചാട്ടം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഒരുപാടായിട്ട് കാണാൻ ആഗ്രഹിച്ചൊരു സ്ഥലങ്ങളിലൊരു സ്ഥലമാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. പൊതുവെ ട്രിപ്പൊക്കെ പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. പിന്നെ കുറേ നമ്മൾ ഫിലിംസിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ബാഹുബലി മൂവിയിൽ സോങ്സിലൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. നമ്മൾ ആതിരപ്പള്ളിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടുന്ന് എല്ലാവർക്കുള്ള ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ മെയിൻ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് വെള്ളച്ചാട്ടത്തിലോട്ടുള്ള മെയിൻ എൻട്രൻസ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലൂടെ പോവുകയാണ്. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് നേരിൽ കാണാം കേട്ടോ. മാഷാ അല്ലാഹ്, നമ്മൾ ഫൈനലി നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. നമ്മൾ അടുത്ത് ചെന്ന് കാണുമ്പോഴാണ് അതിന് ഭംഗി അറിയുള്ളൂ. ഇത് മേൽഭാഗമാണ് കേട്ടോ. ഇനി താഴത്ത് പോയിട്ടുള്ള ശരിക്കുള്ള അതിൻ്റെ വ്യൂ നമുക്ക് ശരിക്കും കാണാൻ പറ്റും. ഇവിടുന്ന് നമ്മൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാവരും എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് റീൽസിലിടാം, അതുപോലെ നമുക്ക് ചാനലിൽ അപ്ലോഡ് ആക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. കൂടെ ഉണ്ടായിരുന്ന മെമ്പേഴ്സ് അതേപോലെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ വ്യൂ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് താഴത്തോട്ട് പോവാം. മെയിനായിട്ട് നമുക്ക് കാണാനുള്ള ഭാഗം താഴത്താണ്. നമുക്ക് കുറച്ചുകൂടെ അടുത്തുനിന്ന് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം കേട്ടോ. വെള്ളച്ചാട്ടം താഴേക്കുള്ള വഴി. ഈ വഴിയിലൂടെ നമുക്കൊന്ന് പോയി നോക്കാം എങ്ങനെയാണ്. എത്രത്തോളം നടക്കാനുണ്ട് എന്നൊന്നും അറിയില്ല. ജാസി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരുപാട് അധികം നടക്കാനുണ്ട് എന്നുള്ളത്. പക്ഷെ ഞാൻ മേൽഭാഗം കണ്ടപ്പോൾ നമ്മൾ നേരത്തെ കണ്ടില്ല. അവിടെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച അത്രേ ഉള്ളൂ എന്നാണ്. പിന്നെയാണ് താഴത്തേക്ക് വഴിയുണ്ട്, കുറച്ചുകൂടെ പോകണം എന്നുള്ളത് മനസ്സിലായത്. ഏതായാലും നമുക്കൊന്ന് പോയി നോക്കാം. വാവ്, മാഷാ അല്ലാഹ്, സൂപ്പർ വെള്ളച്ചാട്ടം കേട്ടോ. നമ്മളിങ്ങോട്ട് വന്ന് കാണുന്നെ വേണം ഈ ഒരു വെള്ളച്ചാട്ടം. പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല. നമ്മൾ നേരിൽ കാണുമ്പോൾ, നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ. അടുത്തുനിന്ന് കാണുമ്പോൾ അത്രയും വലിയൊരു വെള്ളച്ചാട്ടമാണ്. നമ്മൾ മേലെന്ന് വന്നപ്പോൾ ഒരുപാട് ഞാൻ പറഞ്ഞില്ല നടക്കാനുണ്ടായിരുന്നു. കാലൊക്കെ തളർന്ന് പോവുക, കുഴഞ്ഞു പോവുക. പക്ഷേ അതൊക്കെ സഹിച്ചിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു വ്യൂ കാണുമ്പോഴുണ്ടാവുന്നൊരു സന്തോഷം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമുക്ക്
നമുക്ക് വെള്ളച്ചാട്ടത്തിന്റെ അടുത്തോട്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല കേട്ടോ. ആദ്യമൊക്കെ പോകാൻ പറ്റുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ മുന്നേക്കെ ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട് അത്ര അവിടുന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കയറ് കെട്ടിയിട്ടുണ്ട് അവിടെ. ഒരു നിശ്ചിത അകലത്തിൽ മാത്രമേ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. പക്ഷേ എങ്കിലും നമ്മുടെ അടുത്തോട്ട് നല്ലോണം വെള്ളം, നമ്മളെ മേലോട്ട് വെള്ളം നല്ലോണം സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. കാണാലോ, നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോഴേ മനസ്സിലാവും. ഞങ്ങൾ അത്യാവശ്യം ഡിസ്റ്റൻസിലാണ് നിന്നിട്ടുള്ളത്. എങ്കിൽ പോലും നമുക്ക് വീഡിയോസ് എടുക്കാനോ ഫോട്ടോസ് എടുക്കാനോ ഒക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഫോണിൻ്റെ ക്യാമറയിലൊക്കെ വെള്ളം സ്പ്രെഡായിട്ട് എൻ്റെ സ്പെക്സിലൊക്കെ നല്ലോണം വെള്ളം വന്നിട്ടുണ്ട്. നമ്മൾ കുറേ വീഡിയോസൊക്കെ എടുത്തിട്ട്, പക്ഷെ നമുക്കറിയില്ല വീഡിയോസൊക്കെ ക്ലാരിറ്റി ഉണ്ടോ, ക്ലിയർ ഉണ്ടോ, കാണാൻ പറ്റുമെന്നൊന്നും അറിയില്ല. കാരണം വെള്ളം സ്പ്രെഡായിട്ട് നമുക്കൊന്നും മനസ്സിലാവണുണ്ടായിരുന്നില്ല. എല്ലാവരും കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്ത്, നല്ല അടിപൊളി സ്ഥലം. എനിക്കൊരുപാട് ഇഷ്ടമായി. പിന്നെ അവിടെ ഒരു റെസ്റ്റിംഗ് പ്ലേസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഞങ്ങൾ കുറച്ച് ടൈമൊക്കെ റെസ്റ്റ് എടുത്ത് കുറച്ചും കൂടെ വീഡിയോസൊക്കെ എടുത്ത്, നമ്മുടെ ഡ്രസ്സൊക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇതൊക്കെ ഉണങ്ങിയിട്ട് ഞങ്ങൾ കുറച്ചുകൂടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അവിടുന്ന് റിട്ടേൺ പോകുന്നു കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് റിട്ടേൺ പോന്നപ്പോഴന്നെ ഏകദേശം ഫുഡ് കഴിക്കാനുള്ള ടൈമായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു സ്പേസ് നോക്കിയിട്ട് അവിടെ പാർക്ക് ചെയ്തു. അവിടുന്ന് ഫുഡ് കഴിച്ചു. പിന്നെ ഒരു ഷെഡ് ഉണ്ടായിരുന്നു അതിനടുത്ത്. അതുകൊണ്ട് നമുക്ക് അവിടെ ഇരുന്ന് നല്ല രീതിയിൽ ഫുഡ് കഴിക്കാനൊക്കെ പറ്റി. ഞങ്ങൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് നേരെ പോയത് ലുലു മോളിലോട്ടാണ് കേട്ടോ. അവിടെ ലക്കി ഭാസ്കർ മൂവിയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ദുൽഖർ വരുന്നുണ്ട്. ദുൽഖർ, രഞ്ജിനി ഹരിദാസ്, ഡബ്സി ഇവരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവരെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഞങ്ങൾ പെട്ടെന്ന് റിട്ടേൺ പോന്നു. നമ്മൾ പിന്നെ മോളിൽ നിന്ന് ഇറങ്ങി കുറച്ച് കൊണ്ട് വന്നതിന് ശേഷം നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ആദ്യം ഫുഡ് കഴിക്കണ്ടെന്നാണ് വിചാരിച്ചത്. പിന്നെ ടൈം കുറേ ആയപ്പോൾ പിന്നെ ഫുഡൊക്കെ വഴിയിൽ നിന്ന് കഴിച്ചിട്ടാണ് പോയത്. അങ്ങനെ വീണ്ടും എല്ലാവരും പാട്ടും ഡാൻസൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ പോയി. അപ്പോൾ നമ്മുടെ വീഡിയോ എത്രയും ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.